break the chains and come out of everything that you are imagining. ഞാൻ ഓർപ്പിക്കട്ടെ മറ്റാരെയും ആശ്രയിക്കണ്ട നിങ്ങളിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ ആ ചങ്ങലയെ പൊട്ടിച്ച് ചാടി എഴുന്നേറ്റ spondylosis intense pain in the back of your neck everything is going away in Jesus name spondylosis കാരണം കഴുത്ത് അനക്കാൻ സാധിക്കുന്നില്ല അതിതീവ്രമായ വേദന നിമിത്തം ഭാരപ്പെടുന്നു നിങ്ങൾ ഈ നിമിഷ സൗഖ്യമാകും break the chain in Jesus name ആ ചങ്ങലയെ യേശുവിൻ നാമത്തിൽ പൊട്ടിക്കുക break the chain in Jesus name We believe in a God of resurrection. Amen. ഉയർപ്പിന്റെ കർത്താവിനെ വിശ്വസിക്കുന്നു. He is alive and he is the same yesterday, today and forever. ആ യേശു ജീവനോടെ നമുക്ക് വേണ്ടി നമ്മുടെ സമീപയുണ്ട്. ആ യേശുവിന് ഒരു മാറ്റമില്ല ഇന്നലെയും ഇന്നും എന്നേക്കും അവൻ മാറ്റമില്ലാത്ത. Father in the name of Jesus. പിതാവേ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ. We have the cloud of witnesses surrounding us. കർത്താവെ സാക്ഷികളുടെ എത്ര വലിയ സമൂഹം ഞങ്ങളുടെ ചുറ്റും നിൽക്കുകയാണ് We look unto Jesus. എന്നാൽ ഞങ്ങൾ യേശുവിനെ നോക്കും. He is the author, he is the finisher. അവൻ വിശ്വാസത്തിന്റെ തുടക്കക്കാരനും അതിനെ പൂർത്തീകരിക്കുന്നവനുമാണ്. He has the final word. എന്റെ യേശുവിന്റെ നാവിലാണ് അന്തിമ വാക്ക്. And his word cannot change. അവിടുത്തെ വാക്ക് മാറി പോകില്ല. Father stretch forth your hand I pray. പിതാവേ ഇപ്പോൾ തന്നെ അവിടുത്തെ കരം ഓരോ മക്കളുടെ മേലും നീട്ടുന്നു All over the world wherever someone is watching having sickness or pain or infirmity ലോകമെങ്ങും കാണുന്നവരിൽ ആർക്ക് രോഗികളായിരിക്കുന്നോ പ്രയാസത്തിലാണോ വേദനയിലാണോ ഈ നിമിഷം യേശുവിന്റെ നാമത്തിൽ Father we pray പിതാവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു You are placing your hand upon that hand യേശുവേ അങ്ങയുടെ അത്ഭുത കരം അവരുടെ രോഗഭാഗത്ത് അവർ കൈവെക്കുമ്പോൾ അങ്ങയുടെ കരം അവരുടെ കൈയുടെ മുകളിൽ വെച്ചതിനായി We remember your word which says in my name lay hands on the sick and they will be healed കർത്താവേ അങ്ങയുടെ വാക്കുകൾ ഞങ്ങൾ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും അവർ തങ്ങളുടെ കരം രോഗിയുടെ മേൽ വെച്ചാൽ സൗഖ്യമാകും It is not that hand but your hand that is placed your extended hand on earth കർത്താവേ രോഗികളായിരിക്കുന്നവർ സ്വന്തം ശരീരത്തിലും അവരുടെ പ്രിയപ്പെട്ടവരുടെ മേലും ഇപ്പോൾ കൈവച്ചിരിക്കുകയാണ് അവരുടെ ആ കൈ അല്ല കർത്താവേ അങ്ങയുടെ കൈയുടെ എക്സ്റ്റൻഷനാണ് യേശുവിന്റെ കരമായി അവരുടെ കരം മാറിയതിനായി സ്തുതി and we know jesus you are not a repairer you are a creator മാത്രമല്ല യേശുവേ ഞങ്ങൾ അറിയുന്നു അങ്ങ് കേടുപോക്കോ പോക്കുന്നവനല്ല സൃഷ്ടിച്ചു നൽകുന്നവൻ in the name of jesus യേശുവിനാ let every sickness every pain every tumor vanish in jesus name എല്ലാ രോഗങ്ങളും എല്ലാ വേദനകളും എല്ലാ മുഴകളും യേശുവിൻ നാമത്തിൽ വിട്ടുപോകട്ടെ we stand on the authority we stand on the anointing we stand on the mandate that jesus has given and we command in the name of jesus കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ മേൽ നൽകപ്പെട്ട അധികാരത്തിലും ഞങ്ങളുടെ മേൽ തന്നിരിക്കുന്ന ഉത്തരവാദിത്വത്തിലും ഞങ്ങളുടെ മേൽ തന്നിരിക്കുന്ന ദൗത്യമാണിത് ആ യേശുവിന്റെ നാമത്തിൽ രോഗാത്മാക്കളെ വിട്ടുപോകാൻ കൽപ്പിക്കുന്നു we call into being which is not there illathadine ulladine pole njangal vilichu in the name of jesus yeshuvina let new organs be created by the power of the holy spirit ipol thane illayathave ulavai virate yeshuvina in the name of jesus yeshuvina let every spine every vertebra every nerve go into position in the name of jesus ella spinal cord galum nere varatte ella narambugalum adadinte sthanatheku kadannu pogatte let there be a restoration of hearing restoration of eyesight restoration of muscular system in the name of jesus kelvi seriyagatte kaalcha seriyagatte muscle muscular system thilundaya prashnangal ippol maari pogatte in the name of jesus we command the nervous system the digestive system every system that god has created let it be whole in jesus name yeshuvin naamathil njangal kalpikkunnu ippol thanne dahana indriyangal yeshuvinte naamathil swasana naalangal sharirathinagathe deivam vechirikkunna ella prakriyagal ella systemgalum
ദൈവം സൃഷ്ടിച്ച പൂർണ്ണതയിൽ ആ ശരീരത്തിൽ വരട്ടെ. In the name of Jesus, the Holy Spirit is asking us to pray for someone who has lost their memory. They went to the hospital but they cannot recognize anyone. Let there be a restoration in the name of Jesus. ഓർമ്മ നഷ്ടപ്പെട്ട ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടിട്ടും ആളുകളെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ആ ഓർമ്മ നഷ്ടപ്പെട്ട രോഗം ഈ നിമിഷം ആ വ്യക്തിയുടെ ഇപ്പോൾ തന്നെ വയലന്റ് സ്വഭാവങ്ങളിലേക്ക് മാറിയിരിക്കുന്ന വ്യക്തികൾ ബി ഹീൽഡ് ഇൻ ജീസസ് നെയിം. ഓ വി ഗിവ് യു ഗ്ലോറി ഫാദർ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ വി ഗിവ് യു ഗ്ലോറി ഫാദർ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ വി കമാൻഡ് എവരി സ്പിരിറ്റ് ദാറ്റ് ഈസ് കോസിംഗ് every peacelessness, every fear, we bind you and cast you out in Jesus name. Ella samadhana kurulo ella swasthathagale yesuvinte naamathil adu ulavaakkuna duryaatmaavine njangal bendichu veliyilaakkunu. Let there be glory filling every place where everyone is trusting God. Oh, lift your hand and thank him. Ella karangal uyarthi nanni paranjaatte right now. ഇപ്പോൾ തന്നെ you do what you cannot do in Jesus name. നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ കഴിയാത്തത് ഇപ്പോൾ തന്നെ ചെയ്താട്ടെ. In the name of Jesus. പങ്കുവരെ കുഞ്ഞുങ്ങളില്ലാത്തവരുടെ വൂമ്പുകൾ തുറക്കുന്ന കർത്താവിനെ കാണ. In the name of Jesus we command barrenness leave in Jesus name. ഇങ്ങനെ വൂമ്പുകൾ എന്നെ കാണിച്ചു കർത്താവ് ഇന്ന് നൽകുകയാണ്. Even today morning someone called me. ആ മാത്രമല്ല ഈ ബ്ലഡ് വെസ്സലുകളിലെ തടസ്സങ്ങളെല്ലാം സൗഖ്യമാകും. Every clots, every circulatory system be restored in Jesus name. In the name of Jesus let barrenness leave. യേശുവിൻ നാമത്തിൽ ബന്ധ്യത വിട്ടുമാറട്ടെ. In the name of Jesus. യേശുവിൻ നാമത്തിൽ give you glory father. എല്ലാ മഹത്വവും അങ്ങേയ്ക്ക് തന്നെ. Thank you that you have healed the people. നിന്റെ ജനത്തെ സൗഖ്യമാക്കുന്നതിനായി. Come on lift your hand and thank him. ഇപ്പോൾ തന്നെ കരങ്ങൾ ഉയർത്തിയ കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. Say thank you Jesus for the healing. ആ സൗഖ്യമായെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ രോഗമായിരുന്ന എല്ലാവരും നന്ദി കർത്താവേ സൗഖ്യമാക്കുക. See yourself doing what you could not do and slowly start doing it in the name of Jesus. നിങ്ങളെ ഇപ്പോൾ ആരോഗ്യമായിട്ട് ഇരിക്കാനല്ല നിങ്ങൾക്ക് ചെയ്യാൻ മേലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വരുന്ന ആളുകൾ ജീവിക്കുന്നതായി ഓടുന്നതായി മനസ്സിൽ നിന്ന് കണ്ടേ. മാത്രമല്ല ഇപ്പോൾ തന്നെ ഒരു ചുവടൊന്ന് വെച്ചേ. And also do not throw away those medications that you are taking. Meet your doctor, let the doctor say you are completely healed. ഇപ്പോൾ നിങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഗുളികകൾ ചാടി എടുത്ത് എറിയരുത്. മറിച്ച് നിങ്ങൾ വിശ്വാസത്താൽ ചുവട് വെച്ച് നിങ്ങൾ സൗഖ്യമായത് ഡോക്ടറോട് പോയി പറ. മുമ്പേ നമ്മൾ കേട്ടതുപോലെ ഡോക്ടർ തന്നെ അത്ഭുതപ്പെട്ടുകൊണ്ട് നിങ്ങളോട് നിർദ്ദേശിക്കും ഇനി മരുന്ന് വേണ്ട. Oh, we give you glory. എല്ലാ മഹത്വവും കർത്താവിന്. Let us rejoice and lift our hands and say, oh come let us adore Jesus. നമ്മുടെ കരം ഉയർത്തി കർത്താവിൽ സന്തോഷിച്ചുകൊണ്ട് നമുക്ക് പാടാം. വന്നു വാഴ്ത്തുവീൻ കർത്താവിനെ. Oh come let us adore him. Oh come let us adore him. Oh come let us adore him. We love you Father. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നട്ടെല്ലുകൾ സൗഖ്യമാകും. സ്പോണ്ടിലൈസിസ്. യു കാനോട് ട്വിസ്റ്റ് യുവർ ഹെഡ് ഹിയർ ആൻഡ് ദേർ. Pain, intense pain in the back of your neck. Everything is going away in Jesus name. സ്പോണ്ടിലോസിസ് കാരണം കഴുത്ത് അനക്കാൻ സാധിക്കുന്നില്ല. അതിതീവ്രമായ വേദന നിമിത്തം ഭാരപ്പെടുന്നു നിങ്ങളുടെ കഴുത്തിന്. ഈ നിമിഷം സൗഖ്യമാകുക യേശു. And when Jesus is healing, do not, the Bible says, the moment they were healed, they shouted aloud and thanked God. നമ്മൾ ഇങ്ങനെ വായിക്കുന്നു സൗഖ്യമായവരൊക്കെ നമ്മൾ തിരു ബൈബിളിൽ കാണുന്നത് അവർ സൗഖ്യമായപ്പോൾ ഉറക്കെ സ്തുതിച്ചുകൊണ്ട് മുമ്പോട്ട് പോയത്. And as you are getting healed, call us up in the prayer tower line and let us know the testimony. I want the testimony because every time after the meeting people are sending testimony. We want it right now. ഇപ്പോൾ തന്നെ സൗഖ്യമായവർ
വിടുതൽ അറിഞ്ഞവർ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ അത് കമന്റ് ചെയ്യാം, യൂട്യൂബിൽ കമന്റ് ചെയ്യാം. കൂടാതെ നമ്മുടെ പ്രയർ ടവർ ഇതിന്റെ തൊട്ടപ്പുറത്ത് ഞങ്ങളുടെ ഈ ഒരു ഭിത്തിക്കപ്പുറത്ത് പ്രയർ ടവർ ഉണ്ട്. അവിടെ 0481-230-5555 ഈ 230-55-55 എന്ന കോട്ടയം നമ്പറിൽ നിരവധി പേർ ഇപ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാൻ കാത്തിരിക്കുന്നു. Instantaneously, as you are placing your hand on your neck, something is loosed. All the muscles are getting loosed and you will be able to move freely right now. ഇപ്പോൾ തന്നെ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ കഴുത്തനക്കമേല നിങ്ങൾ കൈവച്ച യേശുവിന്റെ നാമത്തിൽ എന്ന് പറഞ്ഞ കഴുത്തനക്കുമ്പോൾ ഇപ്പോൾ തന്നെ കഴുത്തനക്കും പൂർണ്ണ സൗഖ്യമായിരിക്കും. You could not bend. There is a pain and it is being restored right now in Jesus' name. Use that name of Jesus. നട്ടല്ല നിങ്ങൾക്ക് കുനിയാൻ പോലും മേലാതെ അതിവേദനയായിരിക്കും. യേശുവിന്റെ നാമം പറഞ്ഞ് നിങ്ങൾ കുനിഞ്ഞ് ഈ നിമിഷം വിടുതൽ കാണും. Acute pain under the ribs on the right side, it's getting healed in Jesus' name. ഈ വാരിയെല്ലുകളുടെ വലത്തെ സൈഡിൽ വാരിയെല്ലുകളുടെ താഴെയായി അതിവേദന അനുഭവിക്കുന്ന വ്യക്തി സൗഖ്യമായിട്ടുണ്ട്. In the name of Jesus. യേശുവിന്റെ നാമം. Call up, tell us what is happening. നിങ്ങൾ വിളിച്ച് അവിടെ വാട്സ്ആപ്പ് നമ്പർ ഉണ്ട്, 7025999999. Jesus Christ is the same yesterday, today and forever. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും മാറ്റമില്ലാത്തവൻ. And be prepared for a miracle night healing service we are going to do. അധികം താമസിക്കാതെ ഞങ്ങൾ ഒരു മിറക്കിൾ നൈറ്റ് എന്ന് പറയുന്ന ഒരു ഹീലിംഗ് സർവീസ് നൈറ്റ് ചെയ്യുന്നുണ്ട്. And don't wait for that night. Today Jesus is here. ആ രാത്രിക്ക് വേണ്ടി ആരും കാത്തിരിക്കരുത്. ഇപ്പോൾ സൗഖ്യം നടന്നുകൊണ്ടിരിക്കുക. What a miraculous Jesus. ഓ എത്ര അത്ഭുതവാനായ യേശുവാ. Miraculous Jesus. അത്ഭുതത്തിന്റെ കർത്താവ്. You cannot breathe now, you are breathing freely in Jesus name. നിങ്ങൾക്ക് ശ്വസിക്കാൻ മേലായിരുന്നു, ഇപ്പോൾ നിങ്ങൾ ശ്വസിക്കുന്നു. ആ സാക്ഷ്യം പെട്ടെന്ന് നിങ്ങളുടെ സാക്ഷ്യം ഇങ്ങോട്ട് വിട്ടാട്ടെ. For he alone is worthy. Miracles are happening right now all over the world. Do not hesitate to call up and tell us what is happening. എന്താണ് സംഭവിക്കുന്നത് എന്ന് നിങ്ങൾ പറഞ്ഞു. യൂട്യൂബിലെ സ്പോണ്ടിലൈറ്റിസ് ഹീൽഡ് ആയി എന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. യൂട്യൂബ് എവിടുന്നാണ് അത്? ജേക്കബ് തോമസ് സ്വപ്ന ഹീൽഡ് സ്പോണ്ടിലൈറ്റിസ്. There are lot of vertebrae spondylitis. This is Swapna getting healed. It is Jacob who was watching us in the YouTube. Look, we did not touch. You used the name of Jesus. You applied faith to the word which we spoke. Brother, adutha testimony Sneha Justin, enikku pulse rate eppozhum ottiri koodalayirunnu, ippol paripoorna vidudalayi. Amen. Miracles are happening. I know, like pop, the name of Jesus cannot be failure. Yesu Christuvinte naamam അതിന്റെ ശക്തി ഒരിക്കലും പരാജയപ്പെടില്ല. യൂസ് ഇറ്റ് ആൻഡ് യു ഹാവ് ഇറ്റ്. നിങ്ങൾ തന്നെ ഉപയോഗിച്ചു, നിങ്ങൾ അത് പ്രാപിച്ചു. Somehow today's message is connected with this. വാസ്തവത്തിൽ ഇന്നത്തെ സന്ദേശം ഇതുമായിട്ട് വളരെ ബന്ധപ്പെട്ടതാണ്. And I know major miracles, not only one or two spondylitis, many neck problems. Again I will tell you, place your hand. ഒന്നോ രണ്ടോ ഈ സ്പോണ്ടിലൈസിസ് സൗഖ്യമായതും ഒക്കെ അല്ല, ഇനിയും നിരവധി ഈ സ്പോണ്ടിലോസിസ് പ്രോബ്ലം നെക്കിനുള്ളത് കഴുത്തിനുള്ളത്. Not only spondylitis, there are muscular problems in the neck. Just raise your hand and an unseen hand will come and touch you. ഈ കഴുത്തിനുള്ള മസിൽ പ്രോബ്ലം അടക്കമുള്ള രോഗങ്ങൾ സൗഖ്യം. അവിടെ ടോം ജോസഫ് 3 ദിവസമായി അച്ഛന്റെ നടുവിന് അതിഭയങ്കര വേദനയായിരുന്നു, ഈ പ്രാർത്ഥിച്ച നിമിഷം പൂർണ്ണ സൗഖ്യമായി. We give glory to Jesus. For 3 days he was suffering intense back pain, has been healed.
Now we glorify God, but we expect the miracle. നമ്മൾ കർത്താവിനെ സ്തുതിക്കുന്നു, പക്ഷേ നമ്മൾ വാസ്തവത്തിൽ അത്ഭുതം പ്രതീക്ഷിച്ച് തന്നെയാണ് നിൽക്കുന്നത്. Miracle is when there is a problem, but we are under a blessing, meaning it is from triumph to triumph, so we expect this miracle. Align your faith to it. ഒരു പ്രശ്നമുള്ളിടത്താണ് വിടുതലും അത്ഭുതവും നടക്കുന്നത്. അപ്പോൾ തന്നെ ഓർത്തോണം, നമ്മൾ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിക്കുന്ന ജനമാണ്. All give glory to Jesus. എല്ലാ മഹത്വവും കർത്താവിന് അർപ്പിച്ചാട്ടെ. Get excited for Jesus. The more excited you are, the more the response from your body will come. ഇപ്പോൾ തന്നെ ഒരു ഷിബുക്കെ തൊണ്ടയുടെ പ്രയാസം ഇപ്പോൾ തന്നെ പൂർണ്ണമായി സൗഖ്യമായി. Neck related problems, you could not twist your leg, not only one, many are now getting healed now. Onno rando alla niravadi albudangal ee nimisham ippol nadakkuga. Also the back over here on the left side of the neck, intense pain. Suja George, neck pain healed, now I can move my neck. Amen. It is I don't know, but someone was having intense pain on the left hand side of behind the neck. It is a circulatory problem. It is gone in Jesus' name. Kalathinu keede edathu vashathayi adibhayangaramaya vedana adu circulation namathulladhu ippol saukhyamayittundu paranju. Jim Khanna, UAE, back headache healed now. Amen. UAE il ninnu saukhyam vandirikkya. It is the Holy Spirit. Adu parishuddhaatmava. It is the name of Jesus. Yeshuvinte naamamaanu. All these witnesses are showing, trust Jesus. ee sakshyangal ellam chuttum ingane phoneilum annannirikkunathu vera onnum alla telivaakkunathu yeshuvil aasrayikkya. Just trust him. Aa naamathe vilikkya. It is very simple. Adu valare simple kaariyana. That is real. Adu real aanu. Oh, lift your hands and say thank you Jesus. Yeshuve nandi. Come even miracles are happening now. ഇനിയും അത്ഭുതങ്ങൾ തുടരുകയാണ്. Even miracles are happening now. പിന്നെയും അത്ഭുതങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. In the lower abdomen, intense pain, it is being relieved. Spleen, just below the vertebrae, spleen problem is getting healed in Jesus' name. അടിവയറിന്റെ വേദന സൗഖ്യമാകുന്നു. വാരിയലുകളുടെ കീഴിലായി സ്പ്ലീനുകൾ സൗഖ്യമാകുന്നു. When you sit down, suddenly like a muscular pain, something is coming. It is a reflex of the spleen. It is getting healed right now in Jesus name. ഇരിക്കുമ്പോൾ ആ സ്പ്ലീനിന്റെ പ്രശ്നം കാരണം അവരുടെ ഞെങ്ങുമ്പോൾ ഉണ്ടാകുന്ന അതിഭയങ്കരമായ വേദന ഇപ്പോൾ സൗഖ്യമാകുന്നു. സ്പ്ലീൻ സൗഖ്യമാകുന്നു. In Jesus name, restoration of all the entire system, the nervous system, circulatory system, digestive system, every system that God has created, let it be whole in Jesus name. യേശുവിന്റെ നാമത്തിൽ കർത്താവ് ഈ ശരീരത്തിൽ സൃഷ്ടിച്ചിരിക്കുന്ന രക്തചംക്രമണത്തിന്റെ സിസ്റ്റം, ദഹനത്തിന്റെ സിസ്റ്റം, അതുപോലെ ശ്വസന സിസ്റ്റം, ഇതെല്ലാം ദൈവം വെച്ച സിസ്റ്റങ്ങളാണ്. അതെല്ലാം യേശുവിൻ നാമത്തിൽ നോർമലായി ഫങ്ഷൻ ചെയ്യുകയാണ്. ബ്രദറെ നിധിൻ രാജു, എന്റെ അമ്മയുടെ പെടലി വേദന സൗഖ്യമായി. ആമേൻ, ആമേൻ, ആമേൻ. Many many, especially the neck area, head, many are getting healed. And as you said before, as Thangu brother said, Sparks Designer Studio commented on Facebook, left side neck pain completely healed. Amen. From where? Left side neck pain, from Facebook, on Facebook. Yeah. Manju VT, back pain has disappeared right now itself. Amen. Nitin Raju, ende ammayude pedali vedana saukhyamayi. Amen. Viji Videv, mother's neck pain is healed just Brother now. Anu Rachel, myself and husband had gastrointestinal issues past many days. And we checked after prayer, we got healed by grace of God right now. Amen. Hallelujah. Hallelujah Rajavina. Oh hallelujah Yeshuvina. Hallelujah Kathavina. Hallelujah Yeshuvina. Oh tulicha ende thyroid inde mulayude porathekulla tadippu maari poyirikkunu. The swelling of the thyroid has vanished in Jesus name. Miracle. It is because Jesus is alive. യേശു ജീവിക്കുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. Do not look at us, look unto him. Look unto him. He is the healer. You have that name in your mouth. ദയവായി ഞങ്ങളെ നോക്കരുത്. യേശു നിങ്ങളുടെ വീട്ടിൽ നിൽപ്പുണ്ട്. ആ യേശുവിനെ നോക്കിയാട്ടെ. Someone, I can see someone, because of their healing, they have started running in their room.
call me this is happening enikku enne enne aalmavil kaana saukhyamayitt aaro ningala veettil ingane odugiyaan ഞങ്ങളെ വിളിച്ചാട്ടെ വിളിച്ചാട്ടെ കോൾ സംതിങ് മിറക്കിളസ് ഈസ് ഹാപ്പനിങ് അല്ലെങ്കിൽ നിങ്ങൾ ആ ഓടുന്നത് ഒന്ന് വാട്സാപ്പിൽ ഒരു വീഡിയോ എടുത്ത് ഇങ്ങോട്ട് ഇട്ട് ഇപ്പോൾ തന്നെ ഇവിടെ പ്ലേ ചെയ്യാം രജന സിനോജ് മൈ ഡോട്ടേഴ്സ് ദിയാസ് ലെഗ് പെയിൻ ഹീൽ താങ്ക് യു ജീസസ് ഓ ജീസസ് ഹല്ലേലൂയ രാജാവിന് ഓ ഹല്ലേലൂയ യേശുവിന് ഹല്ലേലൂയ കർത്താവിന് ഹല്ലേലൂയ യേശുവിന് Back pain for 5 days, unable to bend, difficult to walk. But right now, while attending the meeting, I'm completely healed. Amen. Back pain, purnamai saukhyamai. Is sushai pangaduthondirunna pol. Someone who is so excited getting the healing, so excited they are started to stand and then walk. They are trying to run. Jesus is alive. ആരോ എനിക്ക് ആത്മാവിൽ അറിയാം ഈ ശുശ്രൂഷയിൽ സൗഖ്യമായ ആരോ വീട്ടിൽ കൂടെ ഓടുക എക്സൈറ്റ്മെന്റ് കാരണം നിങ്ങളെ ഒന്ന് വീഡിയോയിൽ പിടിച്ച് വാട്സാപ്പിൽ ഈ നമ്പറിലോട്ട് വിട്ട് ഇപ്പോൾ തന്നെ ഇവിടെ പ്ലേ ചെയ്യാം This is the word. The word is Jesus. It cannot change. ഇതാണ് വചനം. ഈ വചനം യേശു തന്നെയാ. അത് ഒരിക്കലും മാറി പോകില്ല. I believe in Jesus because Amen. Jesus is not a man. ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു കാരണം യേശു ഒരു കേവല മനുഷ്യനല്ല. If it was man he would change his word. This is God who cannot alter his word. യേശു വാക്ക് മാറാൻ മനുഷ്യനല്ല. അവൻ അത്ഭുത മന്ത്രിയാണ്. ബ്രദറെ ഷാൽബി വെള്ളൂർ neck pain got healed as left Thangu, side neck pain many as, are getting healed as Thangu brother specified the side itself right now I am healed അടുത്തത് എന്റെ വലത് കൈയുടെ ഷോൾഡർ അതൊന്നുകൂടെ വായിക്കണം അതൊന്നുകൂടെ വായിക്കണം ഷെൽബി വെള്ളൂർ എന്ന് എഴുതിയിരിക്കുന്നു ഷെൽബി വെള്ളൂർ ലെഫ്റ്റ് നെക്ക് പെയിൻ ഗോട്ട് ഹീൽഡ് സൈഡ് ഓർ നെക്ക് പെയിൻ ഗോട്ട് ഹീൽഡ് ആസ് തങ്കു ബ്രദർ സ്പെസിഫൈഡ് ദ സൈഡ് ഇറ്റ്സെൽഫ് റൈറ്റ് നൗ ടോട്ടലി ഹീൽഡ് ടോട്ടലി തങ്കു ബ്രദറെ അത്ഭുതം തോമസ് വർഗി 61 വയസ്സ് ചെങ്ങന്നൂർ ഫോൺ നമ്പർ 9446307782 അതുവരെ വന്നിരിക്കുകയാണ് 4 ഇപ്പം പ്രയർ ടവറിൽ വന്ന 4-5 വർഷമായിട്ട് സ്പോണ്ടിലൈറ്റിസ് ആയിരുന്നു നടുവേദന പെടലി വേദന ഇതെല്ലാമായിട്ട് കഷ്ടപ്പെടുമായിരുന്നു ഇപ്പോൾ ടി വി കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും പെട്ടെന്ന് സൗഖ്യമായി പൂർണ്ണ സൗഖ്യമായി പരുത്തും പാറ ഇവിടെ അടുത്താണ് നെഞ്ചുവേദന പൂർണ്ണമായി സൗഖ്യമാണ് ടി വി കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ശരീരം വഴി ഒരു കുളിരിറങ്ങി വന്നു അത് കഴിഞ്ഞപ്പോൾ പൂർണ്ണ സൗഖ്യം നൃത്തത്തോടെ പാടുക hand muscle pain healed Amen. My daughter Diaz Diaz leg totally healed adu pole prayer tower il vannirikkana palayil ninnu rani a whole group of testimonies or palayil ninnu rani sister naduvinu vedana saukhyamayi ani sunny pedali vedana saukhyamayi rajani thomas brother നടുവേദന പെടലി വേദന അതൊക്കെയാണോ സൗഖ്യം വരുമ്പോ അറിയാം വരുമ്പോ അറിയാം ഞാൻ പണ്ട് ഫ്ലൈറ്റ് വെച്ചെന്റെ കൈക്ക് ഒരു വേദന വന്ന് വിഷമിച്ചു ഐ കൻ സീ ഇൻ ദ സ്റ്റുഡിയോ പീപ്പിൾ ആർ റണ്ണിങ് വിത്ത് ടെസ്റ്റിമണീസ് ഇപ്പൊ ഇവിടെ ഓരോരുത്തരും ഫേസ്ബുക്കിന്റെ സാക്ഷ്യങ്ങൾ ഇങ്ങനെ ഓരോന്ന് വന്നോണ്ടിരിക്കുക സാക്ഷ്യങ്ങൾ വന്നോണ്ടിരിക്കുക ഹല്ലേലൂയ രാജാവിന് മറിയാമ്മ ജോർജ് ചാന്ന ചാന്നാനിക്കാടാൻ തോന്നുന്നു 3 വർഷമായി സെർവിക്കൽ വെർട്ടിബ്രയിൽ നിന്നും അനങ്ങുമ്പോൾ ഒരു ഒച്ച കേൾക്കാമായിരുന്നു ഒരു സൗണ്ട് ഇങ്ങനെ അനക്കുമ്പോൾ കൂടാതെ വേദനയുണ്ടായിരുന്നു ഇപ്പോൾ പ്രാർത്ഥനയിൽ ഞാൻ തല തിരിച്ചു നോക്കി ആ ശബ്ദം നിന്നു വേദന പൂർണ്ണമായി ഇതൊരു ഒരു സൃഷ്ടിപ്പോടെ നടന്നിട്ടുണ്ട് ജീസസ് ഹാസ് ക്രിയേറ്റഡ് ദാറ്റ് വെർട്ടിബ്രയ റിയലൈൻഡ് ഇറ്റ് ഗിവ് ഗ്ലോറി ടു ജീസസ് ഒരു അത്ഭുത സൗഖ്യമുണ്ട് എന്റെ പേര് പൊടിമോൾ ചിറ്റാറിൽ നിന്നാണ് ഇത് എഴുതിയിരിക്കുന്നത് ഇപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ എന്റെ കഴുത്തിൽ മുതൽ കൈക്ക് വരെ ഭയങ്കര വേദനയായിരുന്നു പൂർണ്ണ സൗഖ്യം ഇപ്പൊ അടിവയറിന്റെ വേദനയുടെ കാര്യം പറഞ്ഞു എന്റെ സിന്ധു എന്ന് പറയുന്ന സിസ്റ്ററാണ് എഴുതിയിരിക്കുന്നത് അടിവയറിന് വേദന പൂർണ്ണമായി സൗഖ്യമായി ആമേൻ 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 ആൾസോ ദേർ ഈസ് സം പീപ്പിൾ ഹു കാനോട്ട് സിറ്റ് ഡൗൺ ദി മൊമെന്റ് ദേ സിറ്റ് ഡൗൺ സംതിങ് ഹാപ്പൻസ്
and then you have to relax. That's a spleen issue. It is totally restored. Where are your spleen in the prashnam karane irikkumbol ivada nengumbol adivedanayana chaadi elunekum ee nimisham saukhyamayittu. Right now check your body. Check edo ippol thane saukhyam kaana. I don't believe. I know Jesus is a healer. Enda vishwasam alla enikku ariyam Yesu innum saukhyamaakkunu jeevikkunu. Even now ippol thanne healing is taking place. Saukhyangal veendum nadandukondirikkum. Don't stop. Use the name of Jesus and start walking. Kartar ellaru avarude shareerathil veendum സൗഖ്യം കഴിഞ്ഞിട്ടില്ല, പിടിച്ചെടുത്തോണം. ഈ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ ഇനിയും സൗഖ്യമാകാത്തവരും വിടുതലെടുക്കണം. There is an elderly woman who is walking and call us. Elderly woman, she could not walk properly. Right now there is a restoration of the nervous system of the body. Be whole in Jesus name. എനിക്ക് ആത്മാവിൽ കാണാം, ഒരു പ്രായമുള്ള അമ്മച്ചി നടക്കാൻ മേലായിരുന്നു എന്ന്, ഇപ്പോൾ പതുക്കെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്, സ്പീഡിലാകുന്നുണ്ട്, സൗഖ്യമായിട്ടുണ്ട്. ഇപ്പോൾ തന്നെ വിളിച്ച വീട്ടിലുള്ള കുഞ്ഞുങ്ങൾ വിളിച്ച nervous system be whole in Jesus name. യേശുവിന്റെ നാമത്തിൽ nervous system ങ്ങൾ സൗഖ്യമാകട്ടെ. My right hip pain, എറണാകുളത്തുള്ളതാണ്. My right hip pain due to a bike hit while crossing the road at Chembamukh in mid 2000+ and broken ligaments is now cured. Reduced length of the right leg also restored. Reduced length of the right leg also restored. Amen. Abraham 85 years, Kakinad Church. Amen. Kakinad Church le Abraham angalana 85 വയസ്സുണ്ട്. ഒരു വീഴ്ചയെ തുടർന്ന് ലിഗമെന്റ് ഫ്രാക്ചർ ഉണ്ടായി. മാത്രമല്ല ഒരു കാലിന്റെ നീളം കുറഞ്ഞു പോയി. അത് നേരെ വന്നിപ്പോ നടക്കാൻ തുടങ്ങി. For a natural man this is foolishness, but for us it is the power of God. ഒരു പ്രാകൃത മനുഷ്യനെ സംബന്ധിച്ചത് ഇത് വെറും മൗഢ്യമാണ്. ഞങ്ങൾ വിശ്വസിക്കുന്ന മക്കൾക്ക് ഇത് ദൈവജ്ഞാനമാണ്. You know what our message is now? ഞങ്ങളുടെ വാസ്തവത്തിൽ ഞങ്ങളുടെ സന്ദേശം ഇത് തന്നെയാണ്. Now ഇപ്പോൾ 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 come freely receive it freely. ഇപ്പോൾ തന്നെ വരിക, സൗജന്യമായി പ്രാപിക്കുക. It is now free in Jesus name. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ അത് സൗജന്യമാണ്. Taste Jesus, the goodness of Jesus. യേശുവിന്റെ നന്മ രുചിക്കുക. It is a wonderful sight. Everyone is so busy. നോക്ക, ഇപ്പോ ഇവിടെ പ്രേർത്തവരുന്ന സാക്ഷ്യങ്ങൾ എഴുതിക്കൊണ്ട് ആൾക്കാർ ഓടി വരുന്നു. ഫേസ്ബുക്കിന്റെ വരുന്നു, യൂട്യൂബിന്റെ വരുന്നു. ഓരോരുത്തരും ഞങ്ങളുടെ നാല് സൈഡിൽ നിന്ന് സാക്ഷ്യങ്ങൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുക. ഒരു ഹിന്ദി ടെസ്റ്റിമണി. മാധുരി മിഞ്ചനോ, 2 years സേ സദാ ഡിപ്രഷൻ മേ തേ, ജബ് സേ ഹെവൻലി ഫീസ് ഫോളോ കി തബ് സേ മേരാ ജീവൻ ചേഞ്ച് ഹോ ഗയാ. ഹിന്ദി മേ ഭി ആതാ ഹേ. കം ഓൺ. I am Dimple from Edupalli Church. Depression. Yes. Depression is the biggest lie of the devil. Depression എന്ന് പറയുന്ന പിശാചിന്റെ ഏറ്റവും വലിയ നോണയാണ്. I am not condemning you, but don't hide in the excuse of depression. ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് സ്വയം മറക്കരുത്. ഞാൻ നിങ്ങളെ കുറ്റം ചുമത്തുകയല്ല, അത് പിശാച് ഒരു നോണയിൽ നിങ്ങളെ കൊടുക്കുകയാണ്. You are trying to escape some reality and trying to act behind it. Come out of it. Jesus says fear not. Nothing will happen to you. നിങ്ങൾ വാസ്തവത്തിൽ ഏതോ ഒരു റിയാലിറ്റിയെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടിയിട്ട് ഡിപ്രഷന്റെ മറവിലാകാൻ ശ്രമിക്കുകയാണ്, ഒരാവശ്യമില്ല. നിങ്ങൾ വെളിയിൽ വന്നാട്ടെ യേശുവിനാണ്. 99 I have seen people, there is some other reason which they want to hide, and so they make an excuse and then make live in that reality of that excuse. This is the lie from the depth of hell. We rebuke that false spirit in Jesus name. 99% depressionukalum vaasvathil depression ennu parna oru kooda avar undakkukayan endine vera jale yadharthyangal chela prashnangale kandavaru bhayannittu ee depression de koodinagathe kodungi aa depression avarku reality ay maarugayan. Adu reality alla, satanante phoshkana. Yeshuvinte naamathil aa kooda polichu veliyil va. Break that chain in Jesus name. Aa changale Yeshuvinte naamathil pottikkuka. Break that chain in Jesus name. ആ ചങ്ങൾ
ഞങ്ങളെ പൊട്ടിക്കുക യാഥാർത്ഥ്യത്തെ യേശുവിന്റെ നാമത്തിൽ ആ യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുക ഒന്നും സംഭവിക്കത്തില്ല the one in you is greater നിങ്ങളിൽ ഉള്ളവൻ ഈ ലോകത്തുള്ളവനേക്കാൾ വലിയവനാണ് what you are imagining will never happen what jesus has spoken will happen നിങ്ങളുടെ ജീവിതത്തിൽ ഭയത്തോട് കൂടെ എന്തോ സംഭവിക്കുമെന്ന് കൊണ്ട് നിങ്ങളെ ഭാവനയെ കാണുന്നത് നടക്കത്തില്ല പൊട്ടിച്ചു വെളിയിൽ വന്നാട്ടെ you are under imagination reality is the word of god the word of jesus trust that word the one in you is greater ആ ഭയത്തിന്റെ ഭാവന ലോകത്തെ ജീവിച്ച് ഭയത്തോടെ ജീവിക്കുന്ന വ്യക്തിയെ യേശു ക്രിസ്തുവിൽ അതൊന്നും നിനക്ക് സംഭവിക്കത്തില്ല പൊട്ടിച്ചു വെളിയിൽ വന്നാട്ടെ you cannot be a failure you cannot be defeated this is not the end of the road this is the beginning of a new day a new life in jesus name നിങ്ങൾ റിയാലിറ്റിയിലേക്ക് യാഥാർത്ഥ്യങ്ങളിലേക്ക് വന്നാട്ടെ നിങ്ങളുടെ ജീവിതത്തിന്റെ വഴിയുടെ അന്തത്തിൽ നിങ്ങൾ എത്തിയിട്ടില്ല മറിച്ച് ഒരു പുതിയ വാതായനം നിങ്ങൾക്ക് വേണ്ടി യേശുവിൻ നാമത്തിൽ നന്മയുടെ പ്രതീക്ഷയുടെ ഉയർച്ചയുടെ ഒരു പുതിയ ദിവസം നിങ്ങൾക്കായി തുറക്കുക There is a biggest lie that the devil has told you that whatever you do is a failure today turn it around and say in Christ I am a new creation in Christ I will be a success in Christ I will arise out of the ashes I will arise into beauty പിശാച് ആവശ്യമില്ലാത്ത ഒരു ഭോഷ്കനകത്ത് നിന്നെ കുടുക്കി വെച്ചിരിക്കുകയായിരിക്കും നീ ഒരിക്കലും ജയിക്കത്തില്ല നീ പരാജയമാണ് നിന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്നാൽ ഇന്ന് ക്രിസ്തുവിൽ ഞാൻ ജയാളി ക്രിസ്തുവിൽ നിന്റെ ജയം മുഴുവൻ എന്റേതാണ് ഞാൻ നിന്നെ പൊട്ടിച്ചെറിയുകയാണ് ഞാൻ മുൻപോട്ട് പോവുകയാണെന്ന് ചാടി എഴുന്നേറ്റാട്ടെ നിന്റെ ജീവിതം ഒരു അത്ഭുതമാകും Do not go by your imagination go by the word which is the rock on you to stand നിങ്ങളുടെ മനസ്സിന്റെ ആ ഇമേജിനേഷനുകൾ മനസ്സിൽ തോന്നുന്ന തോന്നലുകളെ അടിസ്ഥാനപ്പെടുത്തിയല്ല ഭയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയല്ല വിശ്വസിച്ച് യേശുവിന്റെ വിശ്വാസത്താൽ മുൻപോട്ട് കുതിച്ചാട്ടെ Come on come on come on come on ഷാജു വാഗ്ദാനം I had neck pain since 16 years ജയശ്രീ ചവറ എന്റെ ചെവി മുതൽ വലത് കൈ വരെ വലിയ വേദനയായിരുന്നു കൈ പൊക്കാൻ വരെ പ്രയാസമായിരുന്നു She could not raise her hand because of nervous problem. ആ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അത് സൗഖ്യമായി. As I was listening the message on the TV, I got instant healing. Amen. കുഞ്ഞുമോൾ കൊല്ലം പിടലി വേദന കഴുത്ത് വേദന തലയുടെ ബാക്ക് വേദനയായിരുന്നു ഇടത് കൈ ഭയങ്കര വേദനയായിരുന്നു One sister everywhere she was suffering pain and it's totally healed. ഇപ്പോൾ ടിവി കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് സൗഖ്യമായി കൈ പൊക്കാൻ പറ്റുന്നു പെട്ടെന്ന് വേദന പൂർണ്ണമായി She could not raise her hand, she is raising her hand. There is a competition who will speak more testimony. ഇപ്പോൾ രണ്ടു പേരും തമ്മിൽ മത്സരമാണ് ആരാണ് ഇവിടെ കൊണ്ടുവന്നത് ഇവിടെ കൊണ്ടുവന്നത് And from the pair of the postman is coming again. പ്രേതവരിൽ നിന്ന് പോസ്റ്റ്മാൻമാർ വന്നുകൊണ്ടാണ് ഇരിക്കുന്നത് പൊടിമറ്റത്തുള്ള അമ്മാൾ സ്പോണ്ടിലോസിസ് അത്ഭുതകരമായി സൗഖ്യമായി കായംകുളം സ്റ്റീഫൻ വയറ്റിലെ പ്രശ്നങ്ങൾ ഈ മുമ്പ് തങ്കൂർ പറഞ്ഞായിരിക്കും പൂർണ്ണ സൗഖ്യമായി ഈ പ്രേയർ തുടങ്ങിയത് മുതൽ ഞാൻ കുറച്ച് നാളുകളായി ഇത് കേട്ടോണ്ട് എനിക്ക് വളരെ മനസ്സിന് പിരിമുറുക്കമായിരുന്നു ഇപ്പോൾ ഈ മീറ്റിംഗ് കേട്ടോടുന്നപ്പോൾ ഹൃദയത്തിന് അത് വളരെ വെരി പവർഫുൾ ഹീലിംഗ് ഇതൊരു വലിയ അത്ഭുത ഹീലിംഗ് ആണ് വൺ ബ്രദർ ഈസ് സജിമോൾ രാജേഷ് ഈസ് മൈൻഡ് വാസ് ബൗണ്ട് ആൻഡ് ഇറ്റ് വാസ് അണ്ടർ ഫിയർ ഇറ്റ് ഈസ് ലൂസ് ഇറ്റ് ഈസ് ദ ഡെവിൾ and it is you who have to come out of it oru sahodari depression il irunna sahodari ippol pirimurukam korchu naalayitta aa magal ee program kaanukana ippol saukhyamayirikkunu I'll tell you God can forgive the worst sinner but God cannot help you out of your mind state of your mind that you have to decide that the word that I am hearing is true I am going out ദൈവത്തിന് ഏത് മഹാഭാവിയോടും കരുണയോട് ക്ഷമിക്കാനാകും എന്നാൽ അവരവരുടെ മനസ്സ് അവരവരെ ചതിച്ചു വെച്ചിരിക്കുന്നത് വചനത്തിൽ ആശ്രയിച്ച് കർത്താവിൽ ആശ്രയിച്ച് സൗഖ്യമാകാൻ നിനക്ക് മനസ്സുണ്ടോ എന്ന് ചോദിച്ച പോലെ ചാടി ഞാൻ പൊട്ടിക്കാണ് മുമ്പോട്ട് പോകാനെന്ന് കുതിക്കുമ്പോൾ നിനക്ക് വിടുതൽ വരും God can save and wash clean the worst sin in your life but he cannot help you come out of the wheelchair it is your decision I am going to arise I am going to break the chain I believe in the word not on anything else ലോകത്തിലെ ഏറ്റവും തിന്മപ്പെട്ട പാപിയുടെ പാപക്കറകളെ തന്റെ രക്തം കൊണ്ട് കഴുകുവാൻ യേശു കർത്താവ് അത് ചെയ്യും എന്നാൽ വീൽചെയറിൽ ഇരിക്കുന്ന ഒരു വ്യക്തി തന്റെ ശാരീരിക വിടുതലിനായി യേശുവിന്റെ നാമത്തിൽ ഞാൻ ഇനി ഇവിടെ ഇരിക്കയില്ല ഞാൻ കുതിക്കുമെന്ന് പറയണം
What's happening there? KK Kurian, 78 years, Kuropada and the Aichan video, ipa screenil kaanune. Onnoda kaaniche, onnoda kaaniche. Mr. KK Kurian is running through the He had a stroke, he had a stroke. Stroke undaya appachanana, he's running. Amen, amen. രാവിലെ തൊട്ട് ലോവർ അബ്ഡോമിനൽ പെയിൻ ആയിരുന്നു. ഇപ്പോൾ ഇത് കൂടാതെ അപ്പാർട്ട് ഫ്രം ദിസ് ദേർ ഈസ് എ എൽഡർലി ലേഡി ഓൾസോ ഒരു അമ്മച്ചിയും കാണിക്കുന്നുണ്ട്, ഇതുപോലെ മുറിയിൽ ഓടുന്നുണ്ട്. അവിടുന്ന് ആരെങ്കിലും വീഡിയോ എടുത്ത് വിട്ടാൽ മതി. യു കാനോട്ട് സെൻഡ് എ വീഡിയോ, ജസ്റ്റ് കോൾ us up and say what is happening. അത് വീഡിയോ അയച്ചുതരാൻ ആരുമില്ലെങ്കിൽ ഞങ്ങൾ ഒന്ന് വിളിക്കാം. നവീൻ ബ്രദർ, വാട്സ് ഹാപ്പനിങ് ദേർ? ഓടി വന്നു. Today's message is Jesus is real. Mini Mohan, Mini Mohandas. Vannam koodunaya nal kidannu kondu kaal pokka melayirunnu. Facebook il aanu idu kandondirikkunnathu. Prarthichondirunnappol pettanna saugyamayi pongatha kaal pongi. Enna vetti avade kandu idannokke message varunnundu. Come on. What is happening? And this is Kakanad. Enna Abraham brother nerittu join aayirikkunnu. Parnju Abraham angale, what's happening? Endha sambhavikkunne? മൈക്ക് ഓൺ ആക്കണം. യു ആർ മ്യൂട്ട്. അങ്കളെ മ്യൂട്ട് മാറ്റണം, കേൾക്കാൻ പറ്റുന്നില്ല. ഓ നൃത്തത്തോടെ പാടുക നാ, ഓ നൃത്തത്തോടെ പാടുക നാ. ഹല്ലേലൂയ. പറഞ്ഞോളൂ. ഒരു ബൈക്ക് ഇടിച്ചായിരുന്നു. ആ അതിന്റെ ഫലമായിട്ട് വലത്തെ കാലിന്റെ മുട്ടിലെ ലെഗമെന്റ്സ് ഒക്കെ പൊട്ടി ഓപ്പറേഷൻ ചെയ്ത് കാലിന് ഒരു വലത്തെ കാലിന് 1 inch നീളക്കുറവായിരുന്നു. ഇതുവരെ അത് കൊണ്ടു നടന്നു. ഇപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മുട്ടിന്റെ വേദന മാറി, ഹിപ്പിന്റെ പെയിൻ പോയി, സുഖമായിട്ട് നടക്കുന്നു, യാതൊരു പ്രശ്നവുമില്ല. നടന്നോണ്ടാണോ ഇത് പറഞ്ഞോണ്ടിരിക്കുന്നേ? ഞാൻ മൊബൈലില്ല. മാത്രല്ല, ഇതിന്റെ ലെങ്ത് കുറവാണെങ്കിൽ ചട്ടണ്ടി. അതെ അതെ. അവ നീളമൊക്കെ ശരിയായോ? നൃത്തത്തോടെ പാടുക നാ. ഞങ്ങള് നല്ലൊരു മെസ്സേജ് പറയാൻ തയ്യാറാക്കുന്നു, പക്ഷെ ദൈവം ആ മെസ്സേജ് അങ്ങ് ചെയ്തു കാണിക്കുന്നു. I love the Holy Spirit because He just comes in and does his work because he knows me. എനിക്ക് പരിശുദ്ധാത്മാവിനെ വലിയ ഇഷ്ടമാ. എന്നെ ശരിക്കറിയാവുന്നതുകൊണ്ട് എന്റെ പരിശുദ്ധാത്മാവ് ഇടയ്ക്ക് ഇറങ്ങി വന്ന് എന്നെ കൊണ്ട് പറയിപ്പിക്കത്തില്ല. We both give freedom. ഞങ്ങൾ രണ്ടുപേരും ചെയ്യുന്ന പരിശുദ്ധാത്മാവ് ഇറങ്ങിയപ്പോ ഞങ്ങൾ അങ്ങ് മാറിക്കൊടുക്കും. We don't insist so many points I have to preach. We are more interested in your liberty and freedom in Christ. ഞങ്ങള് പ്രസംഗം ഇത്രയും തയ്യാറാക്കി 4 points പറഞ്ഞു തീർക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ഫ്രീ ആകുന്നതാണ് ഞങ്ങളുടെ മെസ്സേജ് പറയുന്നതിനേക്കാൾ. We are not in a preaching competition. We are here to raise one name, the name of every name, the name which changed us, saved us, and everything is surrounding in one name, Jesus. ഞങ്ങൾ ഇവിടെ ഒരു പ്രസംഗ മത്സരത്തില്ല. ആരുടെ മെസ്സേജ് നല്ലതെന്ന് പ്രകടിപ്പിക്കാൻ ഇവിടെ ഹെവൻലി വിസ്റ്റ് ആയിരുന്നില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്നേ ഉള്ളൂ, ഒരു യേശുവിന്റെ നാമം ഉയരണം. ബ്രദറെ, മോളി വാഴപ്പള്ളി എഴുതിയിരിക്കുന്നു, 25 വർഷമായ സ്പോണ്ടലോസിസ് ഇപ്പോൾ സൗഖ്യമായി. 25 years of spondylosis is totally healed. Right now ippol saukhyamayi amen. it is something. Also those who have a dizziness, this is because of the blood circulation that is going to the brain. Just keep your hand, very simple, keep your hand and say in Jesus name, and you will feel something coming. അതുപോലെ തന്നെ ഈ രക്തം കഴുത്തിൽ കൂടെ തലയിലോട്ടൊക്കെ ചെല്ലുന്ന ഡിസിനസ് എന്ന് പറഞ്ഞ ഒരു മരം മന്നത പോലെ അനുഭവിക്കുന്നത് ഇപ്പോൾ. നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കൈവച്ച് യേശുവിൻ്റെ നാമം എന്ന് പറയുമ്പോൾ അത് ഓപ്പൺ ആകും, സൗഖ്യമാകും.
നമ്മൾ വലിയ പ്ലാൻ ഹീലിംഗ് ക്രൂസ് എടുക്കും. കർത്താവ് പറഞ്ഞു അതെ നാളെ അല്ല, അതുവരെ ഇവരെ കഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല. ജിതിൻ ട്രിവാൻഡ്രത്ത് എഴുതിയിരിക്കുകയാണ്, ബ്രദർ എനിക്കൊരു ആക്സിഡന്റിൽ എന്റെ ലെഫ്റ്റ് ലെഗിന്റെ ലിഗമെന്റ് വലിഞ്ഞുപോയി. ട്രീറ്റ്മെന്റ് കഴിഞ്ഞെങ്കിലും ഫുൾ ആയിട്ട് നിവരില്ലായിരുന്നു. ആഫ്റ്റർ ആൻ ആക്സിഡന്റ് മൈ ലെഫ്റ്റ് ലെഗ് ലിഗമെന്റ് വാസ് ബ്രോക്കൺ. എനിക്ക് ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടും ഫുൾ ആയി നിവരില്ലായിരുന്നു. Is being whole in Jesus' name. Come on. ഇന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞല്ലോ muscular system സൗഖ്യമാണ്, ligaments എല്ലാം സൗഖ്യമാകാ പറഞ്ഞു. ഇപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ leg പൂർണ്ണമായും സൗഖ്യമായി, ഇപ്പോൾ leg full ആയിട്ട് നിവർന്നു. In the prayer I am totally healed and I can stretch my leg very freely. I want to tell that boy who is writing this. ഇത് എഴുതുന്ന ആ മോനോട് ഞാൻ ഓർപ്പിക്കട്ടെ. Kick the devil with that leg. ആ കാല് കൊണ്ട് പിശാചിനെ ഒന്ന് തൊഴിക്ക്. Kick him right on the butt. He did this to you, now get violent with him. Agar satanod oru teeshnadayokku venam avanana ninde kaaline prayasapaduthu. Doctor maaru vare saukhyamagunu. Doctor Deepa Isho, I am healed from spondylitis. Doctor Jesus is healing doctors. Doctor maarude doctor Yesu doctore saukhyamagunu. Doctor sister doctor aa doctor adu video il onnu cherudayittu record cheyidonna ayicha njangal pettanu ivide kaanikkam adu pole thanne aa Dimple from Edapally Church. My sister Jinsi was not able to bend right middle finger for the last 3 months. Middle finger could not be moved for the 3 months. Was having difficulty in riding two wheeler. Now when we prayed, God healed her completely. Middle finger anakka melayirunnu vandi odikkamallenu ippo poorna saukhyamayirikkunnu. Her pain disappeared and she is able to bend and then finger. Sings my soul. Then sings my soul. My Savior God to thee. I can see I am surrounded. What's happening there? എന്താണ് സ്ക്രീൻ? നിഖിൽ ഗുരുവില്ല, സഫറിംഗ് ഫ്രം വാട്സ് ഓൺ ഹിസ് ഫേസ് ഫ്രം 1.5 ഇയർ. Cannot trim, cannot shave, cannot do anything. But right now, during the meeting, completely it got subsidized. Right now, it is completely healed. Where is it from? Place is not given. Eh? Nikhil Gurvilla. Jesus, you should. It was worse than this before. Now it is subsided. It spread all around my cheek. Very disheartening to see. Cannot shave. I cannot grow a beard. Tried many medical treatments. Did not work out. But today, as I was praying, there is no irritation right now. Nothing on my cheek. മുഖം മടിക്കാൻ മേലായിരുന്നു, ഒന്നും ചെയ്യാൻ മേലായിരുന്നു. ഇവിടെ മുഴുവൻ സ്പ്രെഡ് ചെയ്താണ് കടന്നത്. എന്നാൽ ഇപ്പോൾ ആ സൗഖ്യമായിരിക്കുന്നു. ആ ഇറിറ്റേഷൻ ഒന്നും അനുഭവിക്കുന്നില്ല. ശരീരത്തിൽ അത്ഭുതപ്പെടുന്നില്ല. Our minister I am surrounded by the hosts of ശുശ്രൂഷകൻ. One of my neighbors. തങ്കുബ്രദറിന്റെ നെയ്ബറാണ് ബാബു കാരാപ്പുഴ. തങ്കുബ്രദറിന്റെ അയൽവാസിയാണ്, അറിയാമോ? കോവിഡ് ട്രീറ്റ്മെന്റ് കഴിഞ്ഞെങ്കിലും കുറെ ദിവസമായി അതിപ്രയാസവും നടുവേദനയുമായിരുന്നു. ഇപ്പോൾ പൂർണ്ണ സൗഖ്യമാണ്. ബ്രദർ, മൈ പെയിൻ ഓൺ മൈ ബാക്ക് ബിലോ ദ വെർട്ടിബ്ര, ആസ് ബ്രദർ സെഡ് ഹീൽഡ്, ഇറ്റ് വാസ് ട്രബ്ലിംഗ് മീ എ ലോട്ട് വൈൽ ഐ ഹാവ് ടു get up in the night. Raat orangi elneekumba valare prayasam aayirunnu, adu saukhyamayi nerithittu. I'll tell you this Jesus is so good. Ee Yeshu albudhamana. I am just testimonies are just coming. Pinne oru mozha apratiksham. It was as if you know, for an Olympic dash, ready steady go. The whole angels were ready when you got excited. Thangu brother valsamma kurichi phone number thannittunde. കൈയുടെ ഉരത്തിൻ്റെ ഭാഗത്ത് നെല്ലിക്ക വലിപ്പമുള്ള ഒരു മുഴയുണ്ടായിരുന്നു. ഇപ്പോൾ ടി വി കണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അത് കാണാനേ ഇല്ല. അത് പോയി, ഇനി തിരിച്ച് അത് തപ്പണ്ടായിരുന്നു. On her shoulders, it has disappeared in Jesus' name. Miracles after miracles are happening. ശ്രീദേവി പ്രതാപ് മാവേലിക്കര, തലയ്ക്ക് പെരുപ്പും, ഡിസീനസ് ആൻഡ് ഡിപ്രഷൻ. Is totally healed while watching the that TV. Is Jesus. Yeshu that is Jesus. Where people cannot reach, he reaches. That is the Holy Spirit doing his work. Thangu brother paranjalo vaariyalinte thaayilulla vedana kayangulathana hari vaariyalinte thaayil undirunna vedana poorna saukhyamayi. That is Jesus. Yeshu. You know, we cannot see you.
എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുന്നില്ല but god sees you എന്നാൽ നിങ്ങളുടെ അടുക്ക തന്നെ ദൈവം നിങ്ങളെ കാണുന്നു I can see full scab sheets coming all around me ഇങ്ങനെ Andrew blog I am free from depression ah depression എന്ന ഒരു ആൻഡ്രൂ സൗഖ്യമായിരിക്കുന്നു depression I'll tell you again many are free from depression come out of that lie depression nu parana pishaj manasil irikkunna nona paranjirikkya adil ningal thanne velil vannatte the devil threatens you by saying I have got you thanku brother innale oru payan depression business karanana depression badichirunnu phone il alpa neram idhe kaari njan parayumbol aa mon chirikkan thodangi amma aduthu vanna karinjondare brother ee kunju chirichittu oru varshatholavayi ചില കാര്യങ്ങൾ യേശുവിൽ നീ ആരാന്ന് പറഞ്ഞോളൂ അവൻ വെളിയിൽ വന്ന് ഫ്രീ ആയി that is a lie of the devil depression is the biggest lie of the devil ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു അസുഖമല്ല അത് സാത്താൻ അകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു നുണയാണ് when you know the lie of the devil this was a part of my message the lie of the devil is I caught you പിശാചിന്റെ നുണ ഇതാണ് നിന്നെ ഞാൻ പിടിച്ചിരിക്കുകയാണ് but you can look at the devil and laugh at him and say someone is holding me എന്നാൽ പിടിച്ചു എന്ന് പറയുമ്പോൾ നീ പിശാചിനെ നോക്കിയിട്ട് പറയണം നീ എന്നെ കോട്ട് you have caught me എന്ന് പറഞ്ഞെങ്കിൽ someone else is holding me എന്നെ വേറൊരാൾ വഹിച്ചിരിക്കുകയാണ് look at him not at me he is taller that is why you cannot see him നീ പിടിക്കാൻ നോക്കി എന്നാൽ ഉന്നതനായ ഒരുവൻ എന്നെ വഹിച്ചിരിക്കുകയാണ് oh he will run for his life ആ പിശാച് ജീവനും കൊണ്ട് ഓടും he has not forgotten the beating he got at calvary ആ കാൽവരിയിൽ തനിക്ക് കിട്ടിയ നല്ല പ്രഹരം നല്ലതായിട്ട് ഓർമ്മയുണ്ട് speak to the devil tell him get out of my family get out of my life get out in jesus name പിശാചിനെ മുഖത്ത് നോക്കി പറ എന്നിൽ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ബിസിനസ്സിൽ നിന്ന് വിട്ടു പോ